ഹലോ നമസ്കാരം ഇനി ഒരു വീഡിയോ ഭാഗത്ത് സംസാരിക്കാൻ പോകുന്നത് വളരെ കുറച്ച് സിനിമകൾ കൊണ്ട് തന്നെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു തമിഴ് ആക്ടറാണ് ശിവകാർത്തികൻ ശിവകാർത്തികൻ്റെ ആയിട്ട് ഇതുവരെ റീസിംഗ് എത്തിയിട്ടുള്ള സിനിമകൾ എത്ര സിനിമകൾ വിജയിച്ചു എത്ര സിനിമകൾ പരാജയപ്പെട്ടു എന്നതിൻ്റെ കറക്റ്റായിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഒരു വീഡിയോ ഭാഗത്ത് വന്നിരിക്കുന്നത് അപ്പോൾ ഈ പറയാൻ പോകുന്ന സിനിമകൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ശിവകാർത്തികൻ്റെ സിനിമ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായി മറക്കരുത് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ശിവകാർത്തികൻ്റെ ആദ്യ സിനിമ റിലീസിനെത്തുന്ന 2012 മെറീന എന്നായിരുന്നു സിനിമയുടെ പേര് പാണ്ഡിരാജ് ആയിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത് ചിത്രം ബോക്സ് ഓഫീസിൽ ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചു രണ്ടാമത്തെ സിനിമ 3 എന്ന് പറയുന്ന ഒരു സിനിമയാണ് ഈ സിനിമയിൽ ധനുഷ് ആയിരുന്നു നായകനായി വന്നിട്ടുണ്ടായിരുന്നത് ധനുഷിൻ്റെ കൂടെ ശിവകാർത്തികനും ഈ ഒരു സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുകയുണ്ടായിരുന്നു 45 crore മുകൾ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിക്കൊണ്ട് ഈ ഒരു ചിത്രം ഒരു ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് മൂന്നാമത്തെ സിനിമയാണ് മാനം കൊത്തി പറവൈ എന്ന സിനിമ 2012 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചിത്രവും ബോക്സ് ഓഫീസിൽ ഒരു ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ 4 സിനിമയാണ് കേഡി വില്ല കില്ലാടി രാഗ എന്ന് പറഞ്ഞ സിനിമ 2013 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു പാണ്ഡിരാജ് തന്നെയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത് ചിത്രത്തിന് ഒരു മിക്സ്ഡ് റെസ്പോൺസാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു 5 സിനിമയാണ് എതിർ നിഴൽ എന്ന സിനിമ 2013 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത് 5 crore ഈ ചിത്രത്തിൻ്റെ ബഡ്ജറ്റായിട്ട് പറയുന്നത് ചിത്രത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് ഏകദേശം 30 crore നേടിക്കൊണ്ട് ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് ശേഷമാണ് ശിവകാർത്തികന് തമിഴ്നാട്ടിൽ ഒരു ഫാൻസൊക്കെ ഉയർന്നു വരുന്നത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ സിനിമ കൂടിയാണ് എതിർ നിഴൽ എന്ന ചിത്രം അദ്ദേഹത്തിൻ്റെ 6 സിനിമയാണ് വെറുത്തപ്പെടാത്ത വാലിബർ സംഘം എന്ന സിനിമ ഈ ചിത്രം 2013 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറി 7 അദ്ദേഹത്തിൻ്റെ റിലീസിനെത്തുന്ന ചിത്രമാണ് മാങ് കരാട്ട എന്ന സിനിമ ഈ ചിത്രം 2014 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത് AR മുരുഗദോസ് ആയിരുന്നു ഈ ഒരു ചിത്രത്തിൻ്റെ കഥയൊക്കെ രചിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ ഏകദേശം 20 crore കളക്ഷൻ നേടിക്കൊണ്ട് ബോക്സ് ഓഫീസിൽ ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു 8 റിലീസിനെത്തുന്ന ചിത്രമാണ് കാക്കി സട്ടൈ എന്ന സിനിമ 2015 ചിത്രം പുറത്തിറങ്ങുന്നത് 10 crore ഈ ചിത്രത്തിൻ്റെ നിർമ്മാണ ചെലവായിട്ട് കണക്കാക്കപ്പെടുന്നത് ചിത്രത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ഏകദേശം 30 crore മുകളിലാണ് ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് 9 റിലീസിനെത്തുന്ന ചിത്രമാണ് രജനി മുരുകൻ എന്ന സിനിമ 2016 ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത് കീർത്തി സുരേഷാണ് ഈ ചിത്രത്തിൽ ശിവകാർത്തികൻ്റെ നായികയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് ചിത്രത്തിൻ്റെ ബഡ്ജറ്റായിട്ട് കണക്കാക്കപ്പെടുന്നത് ഏകദേശം 25 crore ചിത്രത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ 55 crore ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയമായി മാറുകയായിരുന്നു ഈ ഒരു ചിത്രം തമിഴ്നാട്ടിൽ തന്നെ ഒരു തരംഗമായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് ശേഷമാണ് ശിവകാർത്തികന് തമിഴ്നാട്ടിലുള്ള ഒരു ലെവൽ തന്നെ മാറിയത് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറിലേക്കൊക്കെ കടന്നു വരുന്ന ഈ ഒരു സിനിമയിലൂടെയാണ് 10 സിനിമയാണ് റെമോ എന്ന സിനിമ 2016 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ചിത്രത്തിൻ്റെ ചിലവായിട്ട് പറയുന്നത് ഏകദേശം 40 crore ചിത്രത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത് 76 crore ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ ഒരു വൻ വിജയമുണ്ടാക്കി എടുത്തിട്ടുണ്ട് ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയമായി മാറി കേരളത്തിലും ഈ ഒരു സിനിമ ഒരു വലിയ വിജയം നേടിയെടുത്തിട്ടുണ്ടായിരുന്നു 11 റിലീസിനെത്തുന്ന ചിത്രമാണ് വേലൈക്കാരൻ എന്ന ചിത്രം മലയാളി താരമായിട്ടുള്ള ഫഹദ് ഫാസിലാണ് ഈ ചിത്രത്തിൽ ശിവകാർത്തികൻ്റെ വില്ലനായിട്ട് എത്തുന്നത് ഈ ഒരു ചിത്രത്തിന് 25 crore ബഡ്ജറ്റായിട്ട് കണക്കാക്കപ്പെടുന്നത് ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് ഏകദേശം 51 crore നേടിക്കൊണ്ട് ബ്ലോക്ക് ബസ്റ്ററായി മാറി 12 സിനിമയാണ് സീമരാജ എന്ന സിനിമ 2018 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത് സാമന്തിയായിരുന്നു ഈ ഒരു ചിത്രത്തിൽ ശിവകാർത്തികൻ്റെ നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചിത്രവും ബോക്സ് ഓഫീസിൽ ഒരു ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ചിത്രത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് കണക്കാക്കപ്പെടുന്നത് 50 crore ശിവകാർത്തികൻ്റെ 13 റിലീസിനെത്തുന്ന ചിത്രമാണ് മിസ്റ്റർ ലോക്കൽ എന്ന സിനിമ നയൻതാരയാണ് ഈ സിനിമയിൽ നായിക വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത് 2019 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സിനിമയാണ് ശിവകാർത്തികൻ്റെ കരിലെ ആദ്യ പരാജയ ചിത്രമായിട്ട് കണക്കാക്കപ്പെടുന്നത് അതായത് ഫ്ലോപ്പ് ചിത്രമായിട്ട് കണക്കാക്കപ്പെടുന്നത് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടത്ര റെസ്പോൺസ് ഒന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായി മാറി 14 റിലീസിനെത്തുന്ന ചിത്രമാണ് നമ്മ വീട്ട് പുള്ളൈ എന്ന ചിത്രം 2019 ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത് പാണ്ഡിരാജായിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത് സൺ പിക്ചേഴ്സാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് ഈ ഒരു ചിത്രത്തിന് ആദ്യ ദിവസം തന്നെ
നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറാൻ സാധിച്ചു. ഈ ഒരു ചിത്രത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം 76 കോടി രൂപയാണ്. 15-ാമത്തെ സിനിമയാണ് ഹീറോ എന്ന സിനിമ. ഈ സിനിമ 2019 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. സിനിമയിൽ നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്ന കല്യാണി പ്രിയദർശനാണ്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന BS മിത്ര എന്ന് പറയുന്ന ഒരു സംവിധായകനായിരുന്നു. ഈ ഒരു സിനിമ ഒരു സൂപ്പർ ഹീറോയുടെ കഥ അടിസ്ഥാനമാക്കി ഒരുങ്ങിയിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു. 40 കോടി രൂപയാണ് ഈ ചിത്രത്തിൻ്റെ നിർമ്മാണ ചിലവായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് ഏകദേശം 60 കോടി നേടിക്കൊണ്ട് ബോക്സ് ഓഫീസിൽ ഈ ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ 16-ാമത് റിലീസിനെത്തുന്ന ചിത്രമാണ് ഡോക്ടർ എന്ന സിനിമ. 2021 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. നെൽസൺ ദിലീപ്കുമാർ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. പ്രിയങ്ക മോഹനാണ് ചിത്രത്തിൽ ശിവകാലത്തിൻ്റെ നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 40 കോടി മുതൽ മുടക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ചിത്രം 100 കോടിക്ക് മുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിക്കൊണ്ട് ഒരു ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. കോവിഡ് സമയത്ത് 50% ഓക്യുപ്പൻസിയിലൊക്കെ റിലീസിനെത്തിയിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു. ഈ ഒരു ചിത്രമാണ് 100 കോടിക്ക് മുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി എടുത്തിട്ടുള്ളത്. ആ ഒരു 50% ഓക്യുപ്പൻസിയിൽ റിലീസിനെത്തിയിട്ട് പോലും ശിവകാരത്തിൻ്റെ കാര്യത്തിലെ ആദ്യ 100 കോടി നേടുന്ന ചിത്രവും ഇതുതന്നെയാണ്. 17-ാമത്തെ സിനിമയാണ് ഡോൺ എന്ന സിനിമ. 2022 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. സിബി ചക്രവർത്തി എന്ന ഒരു സംവിധായകനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. ഏകദേശം 30 കോടി രൂപയാണ് ഈ ചിത്രത്തിൻ്റെ ബഡ്ജറ്റായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് ഏകദേശം 125 കോടി രൂപ നേടിക്കൊണ്ട് ബോക്സ് ഓഫീസിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയമായി മാറി. 18-ാമത്തെ സിനിമയാണ് പ്രിൻസ് എന്ന സിനിമ. 2022 ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. 50 കോടി രൂപയാണ് ഈ ചിത്രത്തിൻ്റെ ബഡ്ജറ്റായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഈ ഒരു ചിത്രത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് ഏകദേശം 40 കോടി രൂപ നേടിക്കൊണ്ട് ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായി മാറിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. ശിവകാർത്തിയൻ്റെ ഇതുവരെ റിലീസിനെത്തിയിട്ടുള്ള 18 സിനിമകളിൽ 8 സിനിമകളും ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറി. ബാക്കി 2 സിനിമകൾ മാത്രമാണ് പരാജയപ്പെട്ട സിനിമകളെന്ന് അറിയപ്പെടുന്നത്. ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ 16 സിനിമകളും ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു. ആകപ്പാടി 2 സിനിമകൾ മാത്രമാണ് ഇതുവരെ അദ്ദേഹത്തിൻ്റെ പരാജയപ്പെട്ടിട്ടുള്ളത്. ശിവകാർത്തിൻ്റെ ഇനി വരാൻ പോകുന്ന സിനിമകളാണ് അയലാൻ, മാവീരൻ തുടങ്ങിയ സിനിമകളൊക്കെ. ഇതുവരെ ശിവകാർത്തിൻ്റെ റിലീസിനെത്തിയിട്ടുള്ള ഈ 18 സിനിമകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായി മറക്കരുത്. അപ്പോൾ മറ്റൊരു മൂവി അപ്ഡേറ്റുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.